ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തുകയാണ്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, വചനം കേൾക്കാൻ അതീവ താല്പര്യത്തോടെ കർത്തൃസന്നിധിയിലായിരിക്കുന്ന ബഹുമാനരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ശനിയാഴ്ച കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവം ദൈവമുഖത്തേക്ക് നോക്കുവാനും വചനം കയ്യേൽക്കുവാനും ഒരുക്കത്തോടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ധന്യനായ യേശുവിൻ്റെ വന്ദ്യനാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തത, നമ്മുടെ ദൈവത്തിൻ്റെ സ്നേഹം, നമ്മുടെ ദൈവത്തിൻ്റെ പരിപാലനം, നമ്മുടെ ദൈവത്തിന് നമ്മളോടുള്ള പ്രതിബദ്ധത, തന്നോട് പറ്റിയിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ കരുതലുകൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ കാലങ്ങളിലെ സന്ദേശങ്ങളിൽ ശ്രദ്ധിക്കുന്നത്. നമ്മളെ കരുതാൻ, നമ്മളെ കാക്കാൻ, നമ്മളെ കൈപിടിച്ച് നടത്താൻ, നമ്മളെ എത്തേണ്ടടത്ത് എത്തിക്കുവാൻ, വീഴാതെ വണ്ണം പരിപാലിക്കുവാൻ, ആർക്കും വിട്ടുകൊടുക്കാതെ, ശത്രുവിൻ്റെ ഇഷ്ടത്തിന് നമ്മളെ വിധേയപ്പെടുത്താതെ നമ്മളെ കാത്തു പരിപാലിപ്പാൻ നമുക്കൊരു ദൈവമുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്നെണ്ണുന്ന ദൈവമക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു. എനിക്കറിയാം, നിങ്ങളെന്നോട് പറയുന്ന പല പ്രാർത്ഥനാ വിഷയങ്ങളെയും വായിക്കുമ്പോൾ, അത് കേട്ട് ഗ്രഹിക്കുമ്പോൾ, ഒറ്റപ്പെട്ടു പോയവർ, ഇനി മുന്നോട്ട് വഴിയില്ലാത്ത വണ്ണം തകർന്നു പോയവർ, ആരും എനിക്ക് വേണ്ടി ഒരു വാക്ക് സംസാരിക്കാൻ പോലും ഇല്ലല്ലോ എന്നോർത്ത് ഞരങ്ങി ഞരങ്ങി നിൽക്കുന്നവർ, മാതാവില്ലാത്തവർ, പിതാവില്ലാത്തവർ, ഉള്ളവർ തന്നെ ശത്രുക്കളെപ്പോലെ പെരുമാറുന്നവർ, അവരൊക്കെയാണ് പലപ്പോഴും ഈ വാട്സാപ്പിൻ്റെ അങ്ങേ തലക്കൽ, ഈ സന്ദേശത്തിൻ്റെ അങ്ങേ അറ്റത്ത് ഇത് സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഞാനൊരു ഉറപ്പ് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ എന്തുകൊണ്ടോ ഇന്ന് നിങ്ങൾക്ക് തരികയാണ്. ആരൊക്കെ കൈവിട്ടാലും കൈവിടാത്തവൻ, വഴിയില്ലാത്തടത്ത് വഴിയുണ്ടാക്കുന്നവൻ, പുതുവഴി വെട്ടിത്തുറക്കുന്നവൻ, വഴി നിരപ്പാക്കുന്നവൻ, അറിയാത്ത വഴികൾ ക്രിസ്തുവിൽ മറച്ചു വെച്ച് ആ വഴിയിലൂടെ നടത്തുന്നവൻ, ആ ദൈവം നമ്മുടെ ദൈവമാണ്. ഈ ദിവസങ്ങളിൽ നമ്മളത് കേട്ടോണ്ടിരിക്കുകയാണല്ലോ. എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മളെ ഒന്നിച്ച് ഇത്രത്തോളം കൊണ്ടുവന്ന കർത്താവിന് 1000 നന്ദി കരേറ്റിക്കൊണ്ട് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നിങ്ങളെ സാദരം ഞാൻ ക്ഷണിക്കുകയാണ്. യെശയ്യാ പ്രവചനത്തിലെ മറ്റൊരു വാക്യം ഞാൻ വായിക്കട്ടെ. യെശയ്യാ പ്രവചനം 43:19 വാക്യം ഞാൻ വായിക്കുകയാണ്. സ്തോത്രം. യെശയ്യാ പ്രവചനം 43:19. യെശയ്യാ chapter 43:19 വാക്യം ഇങ്ങനെയാണ്: ഇതാ, ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഞാൻ അവസാനത്തെ സെൻറ്റൻസ് ഒന്നുകൂടെ വായിക്കട്ടെ. ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. അതിൽ നിന്ന് നമ്മൾ ഈ ആഴ്ച ചിന്തിക്കുന്ന നമ്മുടെ തീമിന് അനുയോജ്യമായ വാക്ക് മാത്രം ഒന്നുകൂടെ ഞാൻ പുറത്തേക്കെടുക്കട്ടെ. ഞാൻ മരുഭൂമിയിൽ ഒരു വഴി ഉണ്ടാക്കും. ദൈവത്തിൻ്റെ വാക്കുകളാണ്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളാണ്. ഈ വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞാൻ പുതിയതൊന്ന് ചെയ്യാൻ പോവാ, അത് 10 വർഷം കഴിഞ്ഞിട്ടല്ല, ഇപ്പോൾ ഉത്ഭവിക്കാൻ തുടങ്ങുകയാണ്. ആ പ്രോജക്റ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരു വഴിയുടെ തുടക്കം ഇപ്പോൾ ഉത്ഭവം എന്ന് പറഞ്ഞാൽ തുടക്കം, അതിപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാക്യം ആരംഭിക്കുന്നത്. സ്തോത്രം. ചോദ്യം അതിനകത്തുണ്ട്: നിങ്ങളത് അറിയുന്നില്ലേ? ഇത്രയും നാളും ദൈവത്തെ സേവിച്ചവരെ, ഇത്രയും നാളും പ്രാർത്ഥിച്ചവരെ, ഈ ആഴ്ചയിലും ഉപവസിച്ചവരെ, വചനം കൂടെ കൂടെ കേൾക്കുന്നവരെ, നിങ്ങളോടാണ് ദൈവത്തിൻ്റെ ചോദ്യം. നിങ്ങൾ അത് അറിയുന്നില്ലയോ? എന്തറിയുന്നില്ലേന്ന്? ഞാൻ മരുഭൂമിയിൽ ഒരു പുതുവഴി തുറക്കാൻ പോവുകയാണ്. സ്തോത്രം. അതിപ്പോൾ തന്നെ ഉത്ഭവിക്കും. ഞാൻ പുതിയതൊന്ന് ചെയ്യാൻ പോവുകയാണ്. ഇതുവരെ ചെയ്യാത്തതാണല്ലോ പുതിയതെന്ന് പറയുന്നത്. പുതിയതൊന്ന് നിനക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ദൈവം ചെയ്യാൻ പോവുകയാണ്. ചോദ്യം വീണ്ടും ആരോടെന്നില്ലാതെ ആവർത്തിക്കുന്നു: നീ ഇതറിയുന്നില്ലേ? ഇത്രയും നാളും വചനം കേട്ടിട്ടും നിനക്കിത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ, നീ ഇതറിഞ്ഞില്ലെങ്കിൽ, അയ്യോ കഷ്ടം. ഞാൻ വീണ്ടും നിങ്ങളെ വ്യക്തിപരമായി ചോദിക്കുന്നു, നിങ്ങളുടെ തോളിൽ തട്ടി ചോദിക്കുന്നു. ശ്രോത്രം ബ്രദറെ, സിസ്റ്ററെ, ചേച്ചി,
ആൻറ്റി, നിങ്ങളതറിയുന്നില്ലേ, എന്തറിയുന്നില്ലേ, നിനക്ക് വേണ്ടി ദൈവം പുതിയതൊന്ന് ചെയ്യാൻ പോകുന്നു. ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങളിതറിയുന്നില്ലേ, നിങ്ങളാ പണിയുടെ ഉത്ഭവം കാണുന്നില്ലേ, നിങ്ങളാ പണിയുടെ പ്ലാൻ കാണുന്നില്ലേ, അതിൻ്റെ മാസ്റ്റർ പ്ലാൻ നിൻ്റെ മുമ്പിൽ ദൈവമായ കർത്താവ് തന്നത് കാണുന്നില്ലേ, നിൻ്റെ മുമ്പിൽ വരച്ചിട്ടിരിക്കുന്ന മാപ്പ് നീ കാണുന്നില്ലേ, നിൻ്റെ മുമ്പിൽ വരച്ചു വെച്ചിരിക്കുന്ന പദ്ധതികൾ നീ കാണുന്നില്ലേ, അതിൻ്റെ ഉത്ഭവം നീ കാണുന്നില്ലേ, അവൻ നിനക്ക് വേണ്ടി എന്തോ പുതിയതൊന്ന് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരല്പം വിശദീകരണം തരികയാണ്. എന്താണ് വിശദീകരണം? ഞാൻ മരുഭൂമിയിൽ ഒരു വഴി ഉണ്ടാക്കാൻ പോവുകയാണ്. മരുഭൂമിയിൽ ഒരു വഴി ഉണ്ടാക്കാൻ പോവുകയാണ്. മരുഭൂമിയിലെ വഴി, ഒന്നുകൂടെ പറയട്ടെ വാക്ക്, മരുഭൂമിയിലെ വഴി. സ്തോത്രം. എന്താണ് മരുഭൂമിയിലെ പ്രത്യേകത? മണലുകൾ, സ്തോത്രം, നിരന്നു കിടക്കുന്ന, കാല് ചവിട്ടിയാൽ ആണ്ടു പോകുന്ന, സ്തോത്രം, ചൂടേറിയ മണൽക്കാറ്റ് ആഞ്ഞടിക്കുന്ന ഒരു പ്രത്യേക ഭൂപ്രതിയുള്ള, വിരിഞ്ഞ് വിസ്തരിച്ച് കിടക്കുന്ന ഭൂപ്രദേശമാണ് മരുഭൂമി എന്ന് പറയുന്നത്. സ്തോത്രം. കേരളത്തിൽ നമുക്കങ്ങനെ കാണാൻ പറ്റില്ല. സ്തോത്രം. വല്ല വീഡിയോയിലോ മറ്റിതര സംഭവങ്ങളിലൊക്കെയാണ് നമ്മൾ കാണാൻ പറ്റുള്ളൂ. പോയി കണ്ടവർക്ക് കാണാം. അറേബ്യൻ നാടുകളിലൊക്കെ ആയിരിക്കുന്നവർ ഒരുപക്ഷെ അതറിയാം. ഞാൻ കേട്ടിട്ടുള്ളതും ഈ ഭാഗത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഇന്ന് ദൂത് പറയാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ എൻ്റെ മനസ്സാരിൽ, എൻ്റെ മനധാരിൽ, എൻ്റെ ചിന്തകൾക്കകത്ത് മുട്ടിട്ട് വന്നതുമായ കാര്യം പറയാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മരുഭൂമിയിൽ ആർക്കും വഴിയില്ല. അതെന്താ അങ്ങനെ പറഞ്ഞത്? മരുഭൂമിയിലെ പ്രത്യേകത പറയാം. മരുഭൂമിയിൽ, സ്തോത്രം, ഒന്ന്, മരുഭൂമി കുഴിച്ചെടുത്തിട്ട് ആറിട്ട് കോൺക്രീറ്റ് ചെയ്ത്, കാരണം കെട്ടുറപ്പുള്ളൊരു മണ്ണല്ല അത. സ്തോത്രം. അവിടെ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല. കോൺക്രീറ്റ് ചെയ്തോ ടാർ ചെയ്തോ ചെയ്യാൻ പറ്റുന്നതല്ല. ഇനി, സ്തോത്രം, നമ്മൾ നിരപ്പാക്കി ആളുകൾ നടന്ന് നടന്ന് കാൽപ്പാടുകളും നടപ്പാതകളും ഉണ്ടായിരിക്കട്ടെ. സ്തോത്രം. ഒരു കൂട്ടം ആളുകൾ മരുഭൂമിയുടെ മുമ്പിൽ അങ്ങ് നടന്നുപോയി. ഒരു കൂട്ടം ആളുകൾ അവരങ്ങ് നടന്നു പോകുമ്പോൾ, അവർ നടന്നു പോകുന്നതിൻ്റെ കാൽപ്പാടുകൾ കൊണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം ഏതോ സന്ദേശത്തിൽ പറഞ്ഞതുപോലെ, നടപ്പാതകൾ ഹൈവേ ആയി മാറുമെന്ന് പറഞ്ഞ സന്ദേശത്തിൽ പറഞ്ഞതുപോലെ, നടപ്പാതകൾ കുറേ നാൾ ആളുകൾ നടന്നാൽ അതൊരു നടപ്പാതയായി മാറും. പഴയ ആളുകൾക്കറിയാം. മരുഭൂമിയിൽ കുറച്ച് ആളുകൾ മുമ്പിലങ്ങ് പോയാൽ ഒരുപക്ഷെ കാൽപ്പാടുകൾ പതിഞ്ഞേക്കാം. പുറകെ ഒരാൾ വരുമ്പോൾ എന്താ പ്രശ്നം എന്നറിയാമോ? മുമ്പേ പോയവരുടെ കാൽപ്പാടുകൾ അവിടെ കാണിയല്ല, നടപ്പാതെ അവിടെ കാണിയല്ല. കാരണം എന്താ? ചുഴറ്റിയടിക്കുന്ന കാറ്റിൽ മണൽ പടർന്ന് പരന്ന് മുമ്പേ പോയവരുടെ കാൽപ്പാടുകൾ മൂടിക്കളയും. അപ്പം മരുഭൂമിയിൽ നിൽക്കുന്ന ഒരാൾക്ക് പോലും വഴിയില്ല. ഇന്നലകളിലെ വഴി അവിടെ ഇല്ല. ഇന്നലെ പോയവരുടെ വഴി അവിടെ ഇല്ല. ആരോ വെള്ളിപ്പച്ചൻ ഉണ്ടാക്കിയിട്ട വഴി അവിടെ ഇല്ല. നീ വരുമ്പോഴേക്കും, അടുത്ത തലമുറ വരുമ്പോഴേക്കും ആ വഴി മൂടിപ്പോയിരിക്കും. വഴിയില്ല. മരുഭൂമിയിൽ നിൽക്കുന്ന സഹോദര, മരുഭൂമിയിൽ നിൽക്കുന്ന സഹോദരി, ഞാൻ പറയുന്നത് ഭൂമിശാസ്ത്രപരമായിട്ടല്ല. അറേബ്യൻ മരുഭൂമിയിൽ എവിടെയെങ്കിലും, സൗദി അറേബ്യയിലോ മറ്റേതെങ്കിലും സ്ഥലത്ത് ജോലിക്ക് പോയിരിക്കുന്ന ആളുകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. മറിച്ച് ജീവിതത്തിൻ്റെ മരുഭൂമിയിൽ നിൽക്കുന്ന സഹോദരി, ജീവിതത്തിൻ്റെ മരുഭൂമിയിൽ നിൽക്കുന്ന സഹോദര, ഞാനൊരു സത്യം ആവർത്തിച്ച് പറയുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, മരുഭൂമിയിൽ നിൽക്കുന്ന ആർക്കും വഴിയില്ല. ആഹാ, ഇനിയിപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം പാസ്റ്ററെ? മണൽ വാരി വായിലേക്കിട്ട് മരിക്കണോ? നിൽക്കവിടെ, നിൽക്കവിടെ, നിൻ്റെ മരുഭൂമിയിൽ തന്നെ നിൽക്ക്. നീ ഇന്ന് നിൽക്കുന്ന നിൻ്റെ ഏകാന്തതയിൽ, നിൻ്റെ ഒറ്റപ്പെടലിൽ, നിൻ്റെ ജീവിതത്തിൻ്റെ ചുട്ടുപഴുക്കുന്ന മരുഭൂമിയിൽ തന്നെ നിൽക്ക്. നിന്നിട്ടെന്താ ഗുണം? എങ്ങോട്ട് നോക്കിയാലും മരീചിക മാത്രം, ഒന്നും കാണാൻ കഴിയുന്നില്ല. സാധാരണ മരുഭൂമിയിലൊക്കെ പോയി പെട്ടുപോയ ആളുകളെക്കുറിച്ച് കേട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്. സ്തോത്രം. തെക്കും വടക്കും തിരിച്ചറിയില്ല, ദിക്കറിയാൻ പറ്റില്ല, നോക്കിയാൽ നോട്ടമെത്തത്തില്ല, എങ്ങോട്ടാണെന്നറിയില്ല. ആ ഒരു നിലവാരത്തിലാണ്. നടന്ന് നടന്ന് ശരീരത്തിലെ വെള്ളം വറ്റി കുഴഞ്ഞ് വീണ് മരിക്കുകയാണ് സാധാരണ സംഭവിക്കുന്നത്. സ്തോത്രം. പിന്നെ എന്ത് ചെയ്യണം? നടന്നാൽ വീഴത്തേ ഉള്ളൂ. മുന്നോട്ടൊരടി പോലും വെക്കരുത്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനത്ത് തന്നെ നിങ്ങൾ നിൽക്ക്. നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കരുത്. വാവിട്ട് നിലവിളിക്കരുത്. നെഞ്ചത്തടിക്കരുത്. നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറയരുത്. പിന്നെ എന്തോ ചെയ്യണമെന്നാണ് പറയുന്നത്. ചങ്ക് പൊട്ടിപ്പോകുന്ന വേദനയുടെ നടുവിൽ, ഉള്ളം പൊട്ടിത്തെറിക്കുന്ന, പൊട്ടാൻ പോകുന്ന ബലൂൺ പോലെ ഇരിക്കുന്ന എൻ്റെ കുടുംബത്തെ നോക്കി എന്താ പറയുന്നത് നിങ്ങൾ എന്നൊരു ചോദ്യം ഒരുപക്ഷെ എന്നോട് വീണ്ടും നിങ്ങൾ ആവർത്തിച്ചേക്കാം. നിൽക്ക്.
ഞാൻ പറയുന്ന കേക്ക്, ദൈവാത്മാവ് പറയുന്ന കേക്ക്, എന്തോ ചെയ്യും. മരുഭൂമിയുടെ ഏകാന്തതയിൽ സ്തോത്രം, ഒറ്റപ്പെട്ടു പോയാൽ എങ്ങോട്ട് നോക്കിയാലും വഴിയില്ല. നിങ്ങൾ പറയരുത് എനിക്ക് മാത്രമാണ് വഴിയില്ലാതെ. ഇല്ല, ആർക്കും മരുഭൂമിയിൽ വഴിയില്ല. ഇന്നലെ പോയവരുടെ വഴിപ്പാടുകൾ ഇന്നവിടെ കാണില്ല. ഇന്നലെ ഉണ്ടാക്കിയിട്ട ഒരു വഴിയും, ഒരപ്പനും ഒരമ്മയും ഒരു സ്നേഹിതനും ഉണ്ടാക്കിയിട്ട ഒരു വഴിയും അവിടെ കാണില്ല. മരുഭൂമിയുടെ പ്രത്യേകത അതാണ്. അവിടെ ആർക്കും വഴിയില്ല. ദൈവമക്കളെ, ആർക്കും വഴിയില്ല. ഞാനവിടെ പോയി നിന്നാലും എനിക്കവിടെ വഴിയില്ല. സ്തോത്രം. ഞാൻ മരുഭൂമിയിൽ പെട്ടുപോയാൽ എനിക്കവിടെ വഴിയില്ല. എന്നേക്കാൾ മിടുക്കൻ പത്രോസോ പൗലോസോ ഇരമ്യാവോ ദാനിയേലോ യെശയ്യാവോ ആരവിടെ പോയി നിന്നാലും മരുഭൂമിയിൽ പെട്ടുപോയവർക്ക് വഴിയില്ല. പിന്നെ എന്താണ് വഴി, എന്താണ് മാർഗം? സ്തോത്രം പറയാൻ കേട്ടോളണേ, അവിടെ തന്നെ നിൽക്കണം. ദൈവത്തോട് പറയണം, അപ്പാ എനിക്ക് വഴിയില്ല. ഞാനിപ്പോൾ നിൽക്കുന്നൊരു മരുഭൂമിയിലാണ്. എനിക്കെങ്ങോട്ട് നോക്കിയിട്ട് ഒന്നും പിടികിട്ടുന്നില്ല. മുമ്പിലേക്ക് നോക്കിയാൽ നോക്കത്താത്ത ദൂരം, പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇടത്തും വലത്തും നോക്കിയാൽ അത് തന്നെ സംഭവം. സ്തോത്രം. ഒന്നും കാണാൻ കഴിയുന്നില്ല. ഞാൻ നിൽക്കുന്നത് എവിടാന്ന് എനിക്കറിയില്ല. ഒരടയാളം പറയാൻ പോലും എനിക്കറിയില്ല. അതുപോലത്തെ ചൂടേറിയ ഒരു സമഭൂമിയിലാണ്. ഇവിടെ ഞാൻ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് ദാ ദൈവം മറുപടി പറയുന്നു. നമ്മളിപ്പോൾ വായിച്ച 43 അധ്യായത്തിൻ്റെ 19 വാക്യത്തിൽ മറുപടി പറയുന്നു, നീ അവിടെ തന്നെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്. ഹാഗാറേ, നീ അവിടെ നിൽക്ക്. മരുഭൂമിയിൽ അലയുന്ന ഏലിയാവേ, നീ അവിടെ തന്നെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്. അവിടെ നിൽക്കുമ്പോൾ എന്തായി മാറും? ദൈവം പുതിയതൊന്ന് ചെയ്യും. എന്ത് ചെയ്യും? മരുഭൂമിയിൽ ഞാൻ വഴി ഉണ്ടാക്കും. വഴി ഉണ്ടാക്കും. ഒറ്റയാന് വേണ്ടി മാത്രമാണ് വഴി. ആ വഴി വേറെ ആർക്കും ഉപകരിക്കപ്പെടുകയല്ല. ആ വഴി വേറെ ആർക്കും കാണുകയല്ല. സ്തോത്ര ഹല്ലേലൂയ. അതുകൊണ്ടാണ് ബൈബിളിൽ ആരോടൊക്കെയോ ദൈവം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ വഴി ഇതിനു മുമ്പേ പോയിട്ടില്ലല്ലോ. ആരും പോകാത്ത വഴി, മുമ്പ് ആർക്കും പോകാൻ പറ്റാത്ത വഴി. സ്തോത്രം. ആ വഴിയിലൂടെയാണ് ഞാൻ നിങ്ങളെ നടത്തുന്നത്. ഞാൻ സന്ദേശത്തിൻ്റെ പ്രസക്തമായ ഭാഗം ഊന്നി ഊന്നി പറയാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ നിൽക്കുന്നിടത്ത് നോക്കിയാൽ വഴി കാണില്ല. അതിനർത്ഥം നീ തീർന്നെന്നല്ല, നീ നിൽക്കുന്ന മരുഭൂമിയിലായതുകൊണ്ടാണ്. സ്തോത്രം. നീ നിൽക്കുന്ന മരുഭൂമി, കാരണം അവിടെ ആർക്കും വഴിയില്ല. പിന്നെ എന്തോ ചെയ്യും, അവിടെ തന്നെ നിൽക്കണം. ദൈവത്തെ മുറുകെ പിടിക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവത്തോട് നിലവിളിക്കണം. ദൈവത്തെ അറിയാവുന്നവരുമായിട്ട് സമ്പർക്കം പുലർത്തണം. അവരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിക്കണം. അവരോട് നിൻ്റെ ഭാരങ്ങൾ പങ്കുവെക്കണം. വിശ്വസിക്കാൻ കൊള്ളാവുന്നവരോട് അവർ നിൻ്റെ കയ്യെ പിടിച്ച് പ്രാർത്ഥിക്കണം. അവർ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ഒന്നിച്ച് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം ഒരു വാക്ക് തരുന്നു, ഞാൻ പുതിയതൊന്ന് ചെയ്യും. നിങ്ങളതറിയുന്നില്ലേ? എൻ്റെ സ്വഭാവം, എൻ്റെ പോളിസി, മരുഭൂമിയിൽ പെട്ടുപോയവർക്ക് വേണ്ടി ഞാൻ ചെയ്തത് നിങ്ങളറിയുന്നില്ലേ? എന്താ അങ്ങ് ചെയ്തത്? ഞാൻ അവർക്ക് വേണ്ടി മരുഭൂമിയിൽ വഴി ഉണ്ടാക്കും. ഇന്ന് മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, വേറെ ആർക്കും വഴി ഉണ്ടാക്കാൻ പറ്റില്ല. ദൈവം മരുഭൂമിയിൽ വഴി ഉണ്ടാക്കുന്നവനാണ്. സ്തോത്രം. എന്ത് കാര്യത്തിനാണോ നിങ്ങളവിടെ പോയി പെട്ടുപോയത്, അതിനകത്തുനിന്ന് പുറത്തു വരാൻ, മരുഭൂമിയിൽ നിന്ന് പുറത്തു വരാൻ എൻ്റെ ദൈവം വഴി ഉണ്ടാക്കുന്നവനാണ്. ഞാൻ ചുരുക്കട്ടെ, വിശ്വസിക്ക്, മുറുകെ പിടിക്ക്, പ്രതീക്ഷിക്ക്, ദൈവമുഖത്തേക്ക് നോക്ക്. ദൈവം മരുഭൂമിയിൽ വഴി ഉണ്ടാക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇതൊരാളുടെ അനുഭവമല്ല, 1000 പേരുടെ അനുഭവമാണ്. മരുഭൂമിയിൽ പെട്ടുപോയ ആർക്കും അവിടെ വഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു വഴിയും അവിടെ ശാശ്വതമല്ല. ഇന്നലകളിൽ പോയവരുടെ വഴിയല്ല ഇന്ന് പോകേണ്ടവർക്ക് ദൈവം കരുതി വച്ചിരിക്കുന്നത്. എല്ലാവർക്കും ദൈവം വഴി ഉണ്ടാക്കിയേ പറ്റൂ. നാഥ, ഈ വചനം കേൾക്കുന്ന ഒത്തിരി ആളുകൾ ഇന്ന് നിൽക്കുന്നത് മരുഭൂമിക്ക് തുല്യമായ സ്ഥലത്താണ്. അവർ എന്ത് ചെയ്യണമെന്നറിയില്ല. നാവ് വരളുന്ന, ഒറ്റപ്പെടുന്ന സ്ഥിതിയിലാണ്. ഈ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മരുഭൂമിയിൽ വഴി തുറക്കുന്ന ദൈവമേ, വഴി ഉണ്ടാക്കുന്ന ദൈവമേ, ആ നിൽക്കുന്നിടത്ത് നിന്ന് ഇനി എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നറിയാത്തവർക്ക് വേണ്ടി എൻ്റെ കർത്താവ്, അവർ നിൽക്കുന്ന മരുഭൂമിയിൽ ദൈവം ഒരു വഴി ഉണ്ടാക്കി കൊടുക്കണമേ. അങ്ങനെയാണല്ലോ ഈ പ്രവാചകനിൽ കൂടി അങ്ങ് അരളി ചെയ്തത്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. കർത്താവേ, ഞങ്ങൾ ആ വാക്ക് മുറുകെ പിടിക്കുക. അത്
ഇപ്പോൾ ഉത്ഭവിക്കുമെന്ന് ഞാൻ ഈ പ്രാർത്ഥിക്കുമ്പോൾ, നിൻ്റെ ജനം ഇത് കേട്ട് ആമീൻ പറയുമ്പോൾ, അവരിത് ഏറ്റെടുക്കുമ്പോൾ, ഇപ്പോൾ അതിൻ്റെ ഉത്ഭവം തുടങ്ങട്ടെ. ഇതിൻ്റെ ഉത്ഭവം ചെറുതായിരിക്കും, മുമ്പോട്ട് പോകുന്തോറും ഇതിൻ്റെ വീതി കൂടി വരും, വിശാലത കൂടി വരും. നാഥ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ നിൻ്റെ ജനത്തിന് വേണ്ടി, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി, ഉപവസിക്കുന്നവർക്ക് വേണ്ടി, ഈ വചനം കേൾക്കുന്നവർക്ക് വേണ്ടി, ദൈവത്തിൻ്റെ വഴി ഉത്ഭവിക്കട്ടെ. അവർ നിൽക്കുന്ന മരുഭൂമിയിൽ നദി ഉണ്ടാകട്ടെ. സംഭവിക്കും. അസാധാരണമായിരിക്കുന്ന വഴികൾ ഇന്ന് തന്നെ ഉണ്ടാകും. ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന, കടം മാറാൻ, ജീവിതം രണ്ട് തുമ്പ് കൂട്ടിമുട്ടിക്കാൻ, ഒന്നിച്ച് ജീവിക്കാൻ കർത്താവേ ബുദ്ധിമുട്ടുന്ന മരുഭൂമി യാത്രികർക്ക് വേണ്ടി വഴിയുണ്ടാക്കുന്ന ദൈവമേ, അവിടെ വിഷയങ്ങൾക്ക് വേണ്ടി വഴിയുണ്ടാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണേ സ്വർഗീയ പിതാവാം ദൈവമേ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.